ഹലോ വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഗ്രോത്ത് പ്ലസ് ഒരു ആൻറ്റി ഡാൻഡ്രഫ് പാക്കാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ചെമ്പരത്തി ഇല, പിന്നെ കറിവേപ്പില, പിന്നെ തൈര് എടുത്തിട്ടുണ്ട്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഹെർബൽ പേസ്റ്റ്. ഇന്ന് നമുക്ക് നല്ലോണം തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയാം. ചെമ്പരത്തി ഒരു നാച്ചുറൽ കണ്ടീഷണറാണ്. അതുപോലെ തന്നെ തൈരും കറിവേപ്പിലയും വളരെ നല്ലതാണ്. ഇത് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും, അതുപോലെ താരനും അകറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സപ്പോർട്ട് ദ ചാനൽ.